ദൈവത്തിന് സ്തുതി. ഈ ദിവസം തിരുസഭ അനുസ്മരിക്കുന്ന പ്രധാന യേശുദിൻ വിശുദ്ധ ബ്രോക്കാർട്ട്. ഏലിയാസിൻ്റെ കാലം മുതൽ ഇസ്രായേലിലെ കർമ്മലമലയിൽ സന്യാസികൾ ജീവിച്ചിരുന്നു. ദൈവമാതാവ് കുറേ കാലം അവരുടെ കൂടി വസിക്കുകയുണ്ടായെന്ന് ഐതിഹ്യമുണ്ട്. കുരിശുയുദ്ധകാലത്ത് പാരീസ് സർവകലാശാലയിൽ നിന്ന് സമർത്ഥമായി ബിരുദമെടുത്ത ബർത്തോൾട്ട് എന്ന ഫ്രഞ്ചുകാരൻ കാർമലിലെ സന്യാസികളുടെ കൂട്ടത്തിൽ ചേർന്ന് അവിടെയുണ്ടായിരുന്ന ഫ്രഞ്ച് സന്യാസികളുടെ പിയോരായി. 1195 അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാണ് വിശുദ്ധ ബ്രോക്കാർട്ട്. വിവിധ രാജ്യങ്ങളിലും വംശങ്ങളിലും നിന്നുള്ള സന്യാസിമാരെ കർമ്മല മാതാവിൻ്റെ മേലങ്കിക്ക് കീഴിൽ തൻ്റെ സൗഹാർദ്ദപരമായ സമീപനത്തിലൂടെ ബ്രോക്കാർട്ട് സ്തുതിർഹ്യമാം വിധം നയിച്ചു. കർമ്മല സഭയുടെ മൂന്നാമത്തെ പ്രിയോർ ജനറലായിരുന്ന വിശുദ്ധ ബ്രോക്കാർട്ടും ഫ്രഞ്ചുകാരനായിരുന്നു. അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥ പഠനത്തിൽ നൈപുണ്യമുള്ള വ്യക്തിയായിരുന്നു. വിശുദ്ധ ബ്രോക്കാർട്ടിൻ്റെ അപേക്ഷ പ്രകാരം ജെറുസലേം പാത്രിയാർക്കീസായിരുന്ന വിശുദ്ധ ആൽബർട്ട് മൗണ്ട് കാർമലിലെ ഫ്രാങ്കിഷ് സന്യാസികൾക്ക് ഒരു നിയമസംഹിത എഴുതിക്കൊടുത്തു. 1195 സ്ഥാപിതമായ ഈ നിയമമനുസരിച്ചാണ് കാർമലീത്ത സഭ പാശ്ചാത്യ രാജ്യങ്ങളിൽ വികസിച്ചത്. വിശുദ്ധ ബ്രോക്കാർട്ടിൻ്റെ ശാന്തപ്രകൃതി മുഹമ്മദീയർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിനാൽ വിശുദ്ധ ബ്രോക്കാർട്ട് മുഹമ്മദീയരുടെ ഒരു മിത്രമായിരുന്നു. വിശുദ്ധ ബ്രോക്കാർട്ടിൻ്റെ 36 വർഷത്തെ ഭരണത്തിനിടയ്ക്ക് കർമ്മലീത്ത സഭ യൂറോപ്പിൽ അസൂയാവഹമാം വിധം വളർന്നു. വിശുദ്ധ സൈമൺ സ്റ്റോക്ക്, കുരിശിൻ്റെ വിശുദ്ധ യോഹനാൻ, ആവിലായിലെ വിശുദ്ധ ത്രേസ്യ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, തെരേസ മാർഗരറ്റ്, വിശുദ്ധ ഈഡിത്ത് സ്റ്റെയിൻ, മറിയം മഗ്ദലേൻ, ദി പാസേ മുതലായ വിശുദ്ധരെ ഈ സഭ തിരുസഭയ്ക്ക് കാഴ്ചവെച്ചു. വിചിന്തനം: എതിർപ്പുകൾ നമ്മളെ കുരിശിൻ്റെ അടുക്കലേക്ക് ആനയിക്കുന്നു, കുരിശുകൾ സ്വർഗ കവാടത്തിലേക്കും.